ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്യൂട്ടായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫ്ലവർ മേക്കിംഗ് ആണ് കേട്ടോ. നമ്മൾ കുറച്ച് നാളായി നമ്മുടെ വീഡിയോസിലെ ഫ്ലവർ മേക്കിംഗ് ഉൾപ്പെടുത്തിയിട്ട്. അപ്പം എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു. വളരെ സിമ്പിളാണ്, അതെങ്ങനെയാണ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7 സെന്റിമീറ്റർ അളവിലുള്ള സ്ക്വയർ ഷേപ്പിലുള്ള ഒരു പേപ്പറാണ് കേട്ടോ. ഇതിൻ്റെ അളവ് എത്ര വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. നമ്മൾക്ക് എത്ര വലിപ്പം വേണോ അത്രയും വലിപ്പത്തിലുള്ള പേപ്പർ എടുക്കാം. അപ്പോൾ ഇതേപോലെ 4 എണ്ണമാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ഫ്ലവറിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കും. ബാക്ക് സൈഡിൽ കട്ട് ചെയ്യുന്ന ഹോള് അധികം വലുതായി പോകരുത് കേട്ടോ. ചെറിയ ഹോളായാൽ മതി, അല്ലെങ്കിൽ നമുക്കത് ലാസ്റ്റ് ഒട്ടിക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ബാക്ക് ടു സ്കൂൾ ചലഞ്ചിലെ കുറേ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. വിദ്യയാണ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനത് കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വിദ്യയ്ക്ക് ഒരു സ്പെഷ്യൽ ഹായ് ഉണ്ട്. അതുപോലെ തന്നെ ശീതൾ നമുക്ക് കുറച്ച് ക്രാഫ്റ്റൊക്കെ ട്രൈ ചെയ്തിട്ട് പിക്ചേഴ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. പിന്നെ ശ്രീലക്ഷ്മി, ശാലിനി, നേഹ, അപ്പോൾ ഇവരൊക്കെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വലിയൊരു ഹായ്. വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വലിയൊരു താങ്ക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ 3-4 ഫ്ലവേഴ്സ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത്രയും അധികം ഇതിന് നമ്മൾ ലീഫൊന്നും വെക്കണമെന്നൊന്നുമില്ല. ഇതേപോലെ നമ്മുടെ ഫ്ലവർ വേസിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കാണ്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറച്ച് ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്ലവർ വേസിലൊക്കെ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ കുറേ നാളെ കേടുകൂടാതിരിക്കുകയും ചെയ്യും. നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് പറയൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.